കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്ന് എല്ലാ ദിവസവും ജപിക്കുന്ന ഒരു ജപങ്ങളാണ് ഞാൻ ഇന്ന് ജപിക്കാൻ പോകുന്നത്. അതിലെ എല്ലാ ശ്ലോകങ്ങളും ജപിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ വലിയ വലിയ ശ്ലോകങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. അതിൽ ആദ്യം ജപിക്കുന്നത് 8 എണ്ണാണ്. അതും മൂകാംബികേൻ്റെതാണ്. അതാണ് നമുക്ക് ആദ്യം ജപിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ 8ൻ്റെ ഒന്നാമത്തേത് നമുക്ക് ജപിക്കാം. മൂലാംബോരുഹ മധ്യകോണ വിലസൽ ബന്ധൂകരാഗോജ്വല ജാലവിധിഹേ ഗന്ധിലഹരി ആനന്ദ സന്ധായിനി ഹേലാലാളിത നീലകുന്തളതരം നീലോത്തരീയം ശുഖ കൊല്ലൂരാദ്രി നിവാസിനി ഭഗവതിം ധ്യായാമി മൂകാംബികാം. ഇത് രണ്ടാമത്തത്. ബാലാദിത്യനിഭാനനം തൃണയനം ബാലേന്ദൂനാഭൂഷിത നീലാകാര സുയേഷിനിം സുലളിത നിത്യന്നദാനപ്രദം ശംഖം ചക്രവരാഭേഞ്ജതി സാരസ്വതപ്രദം തം ബാലാം ത്രിപുരം ശിവേന സേതാം ധ്യായാമി മൂകാംബികാം. മൂന്നാമത്തത്. മധ്യാഹ്നസഹസ്രകോടിസദൃശ മായാന്ധകാർച്ചിതം മധ്യാന്താബ്ദി വിവർജിത മധുകരി മാലേന സംസേതം ചൂരം ഭാഷകപാലപുസ്തകം വിജ്ഞാനതാം താം ബാലാം ത്രിപുരാം ശിവേന സേതാം ധ്യായാമി മൂകാംബികാം. നാലാമത്തത് എന്തായിരുന്നു? ചന്ദ്രാദിത്യ സമാന കുണ്ടലധരം ചന്ദാക്കോടി പ്രഭാൻ ചന്ദാഗ്നിവിലോ അല്ലല്ല സന്ധ്യാരാഗ്നിബാണനം തൃണയനം സമ്മാന്യ സംപൂജിതം ചക്രാക്ഷാവേഗന്ധൂശോഭിതകരം പ്രാലംബവേണീതം ഈശ്വൽഫുളസഗീതഗീതല്ലസൽ പുഷ്പാർച്ചിതം ഗദ്ദാം സീമച്ചിയുടെ ശൈലിപു ധ്യായാമി മൂകാംബികാം. അടുത്തെന്താ? അഞ്ചാമത്തത് ഗഫല്ല കല്യാണിം കമലേശ്വരീം വന്ദിനിം മന്ദാര ചിന്താമണിം കല്യാണാസന സംസ്ഥിതം കനകപം മായാമീം വൈഷ്ണവീം കല്യാം കമ്പുകളം വരാഭേകരാം പൂച്ചാകരാം കാമതാം കൊല്ലൂരാദ്രിനിവാസനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം. അടുത്തത് ആറാമത്തത്. നാനാകാന്തി വിചിത്രോത്സസഹിതം നാനാജനൈ സേവിതം നാനാപുഷ്പസോന്നമല്ലി സീതാം നാനാകവിത്യപ്രദം നാനാരൂപധരിം മേഷിമിഷിം ധ്യായാമി മൂകാംബികാം. അടുത്തത് ഏഴാമത്തത്. ചന്ദ്രാദിത്യ സമാന കുണ്ടലധരം ചന്ദാകോടി പ്രമാൻ ചന്ദാകാഗ്നി വിലോചനം ശശിമുഖി ഇന്ദ്രാദി സംസേവിതം മന്ത്രാദ്യന്തസ്വന്ദേവകവജ്രം ചന്ദാകുളദം സിനിം മന്ദാരാദിവിനീസം ധ്യായാമി മൂകാംബികാം. എട്ടാമത്തത്. കുടിചദ്രുരഗ്നിപീഠേ സമസംഗണേ അപ്സരസേവ്യമാനേ വൃന്ദാരാധ സമസ്തയോ ഉന്വിഷ്ടോപമാനാലേ സവർണംബര്യാരിണം പ്രണയനം വാദിവാഗീശ്വരി മൂകാംബ ക്ലേശസിദ്ധിവൽനം ദേവതം ദേവതാം. അപ്പോൾ നമ്മൾ 8 മൂകാംബികേൻ്റെ ശ്ലോകങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈ അടുത്തത് അതിൽ ഞാൻ പറയാൻ പോകുന്നത് എന്തൊരു ശ്ലോകമാണ്? ഒരു ശ്ലോകമുണ്ട്. അത് അടുത്തതായ ശ്ലോകം രാധികാസ്തുതിയാണ്. അത് കുറച്ച് വലിയ ശ്ലോകമാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. രാധികാസ്തുതി രാധാകൃഷ്ണാഭ്യാം നമഃ എന്നാണ് അതിലൊരു ഇത് വരുന്നത്. പിന്നെ രാധാരാസേശ്വരി രമ്യ കൃഷ്ണമന്ത്രാദിദേവത സർവാദ്യ സർവവന്ദ്യ ച വൃന്ദാവന വിഹാരിണി വൃന്ദാരാധ്യ രമാശേഷ ഗോപി മണ്ഡല പൂജിത സത്യാസത്യപരാ സത്യഭാമ ശ്രീകൃഷ്ണവല്ലഭ വൃഷഭാംസ ഗോപിമൂൽപതീരീശ്വരി ഗാന്ധർവാ രാധികാ രമ്യ രുക്മിണീ പരമേശ്വരി പരാൽപദര പൂർണ്ണചന്ദ്രിതമാന മുക്തിമുക്തിപ്രദാനിത്യം വ്യാധിവിനാശിനി നമസ്തേ പരമേശാനി രാസമണ്ഡലവാസിനി രാസേശ്വരി നമസ്തുഭ്യം കൃഷ്ണപ്രാണാധിക പ്രിയേ. അപ്പം ഇതാണ്. ഇനി അടുത്ത ശ്ലോകം ഞാൻ കുറച്ച് വലുതായിരിക്കും. അപ്പോൾ അടുത്തത് സുബ്രഹ്മണ്യൻ്റെ ശ്ലോകം കുറച്ച് ചെറുതാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയൊരു ഒരു ശ്ലോകം എനിക്കറിയായിരുന്നു. പിന്നെ അത് ചെറുതുമാണ്. ഞാൻ പറഞ്ഞുതരാം. ഷഠാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രജ്യസൂനം സൈന്യനാഥംഘംസപ്രപത്തി. ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചാൽ മതി. ഇനി അടുത്തതായിട്ട് അഖിലാണ്ട മണ്ഡലമാണ്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ജപമാണ് കേട്ടോ. എനിക്ക് അത് ഞാൻ എൻ്റെ സ്കൂളിലെ ടീച്ചറുടെ ഗ്രൂപ്പിൽ തന്നെ ഇട്ടിരുന്നു. അപ്പം ഞാൻ ആ പാട്ടാണ് ഇനി പാടാൻ പോകുന്നത്. അഖിലാണ്ട
പൊരുളിലും സ്ഫുരണമായി നിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും സുരഗോളലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി അവികാല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ യാഥാര സൂത്രമീണക്കി കുടികൊള്ളും സത്യമേ ശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ അഖിലാദി നായക തവ തീരു മുമ്പിൽ അവയാമായി നിത്യവും പണിയുന്നു ഞങ്ങൾ സമരാദി തൃഷ്ണകളാകവെ നീങ്ങി സമതായും ശാന്തിയും സ്നേഹവും തിങ്ങി ജനതായും കൈകോർത്തിണങ്ങി ജനത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമെപ്പോഴും ആനന്ദം തേടി വിജയിക്കാനിൻ തിരുഗാനങ്ങൾ പാടി അഖിലാണ്ട മണ്ഡലമണിയിച്ചുരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്വർണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും അടുത്തതായിട്ട് നമുക്ക് ജപിക്കേണ്ടത് അടുത്ത ശ്ലോകമാണ്. അപ്പം ഞാൻ അടുത്ത ശ്ലോകം ഒരു ചെറിയൊരു ശ്ലോകം ഉണ്ട്. അതിൽ ഞാൻ എന്തായാലും ശബരിമല തെയ്യപ്പൻ്റെ ആണ് ശ്ലോകം. ബാക്കിയുള്ള ഒരു ശ്ലോകം ഉണ്ട് അതിൻ്റെ മുകളിലത്തെ, അത് ഞാൻ പറഞ്ഞില്ല. അടുത്തത് അതിൻ്റെ താഴത്തെ പാടാം. ശബരിമല തെയ്യപ്പൻ അഖില ഭുവന ദീപം ഭക്തചിത്താബ്ജസൂരം സ്വർഗണപരിസേവ്യം തത്വമസാദിലക്ഷ്യം ഹരിഹരസുതമീശം താരക ബ്രഹ്മരൂപം ശബരിഗിരിനിവാസം ഭാവേ ഭൂതനാഥം. അടുത്തത് അതാ ഹരശങ്കര ശിവശങ്കരിയാണ്. അത് ഇപ്പം ഞാനിപ്പോൾ അടുത്ത പാടാം. ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനെ ഹരിദാസമുടനിശം മമ വളരാൻ വഴി വരണേ മരണേ മമ ഗുരുമന്ദിര രമണേ മതിവരണേ കരണേ മമ ഹരിതൻ മൃദു ചരണേ രതി ശിവനെ. ഇനി ഇങ്ങനെ ജനനീ ജനജടരേ അധിവാസം പനിമാമല മകൾ തൻ വര വെറുതെ അരുളരുതേ മുരളീരവ തരളീകൃത നവവല്ലഭ വനിത പരമണ്ഡല പരിമണ്ഡിത ഗുരുമന്ദിരപതിയായി കലരുന്നൊരു നല്ല ജീവിതം ഇവനേകുക ശിവനെ മലസായക മധുസൂദന ദൈത മരണാപ്ലവമരുണാംബുജസുഭഗം ശരണം തിരുജവത്സൽപുരവരദേ മമ ശരണം കരുണാകരമെയിനീകുപകലരാതെ കഴിച്ചാൽ വരുമോ നിർമകജാവര ഹരിതൻ പദമണിയാൻ നാരദസൂതനായർക്ക് പണിയും തിരുവടിയും ശിലാംബുഭകം തിരുവടലും തിരുമുടിയും മധുമാതിരിപ്പഴിയും ഭവമടിയും തിരുമിയും ഇത് ശേഖര വിളയാടുന്ന മനുഷ്യം മമ കരുളിൽ ഹരശങ്കര ശിവശങ്കര ദുരിതങ്ങള ശിവനെ ഹരിദാസ്യമുടനിശം മമ വളരാൻ വഴി വരണേ നാം പാർവതീപതേ ഹരഹര മഹാദേവ. അപ്പം ഒരു ജപം കൂടി ഞാൻ മിസ് ചെയ്തു പോയി, അതൊന്ന് പാടട്ടെ. അത് കൃഷ്ണൻ്റെ പാട്ടാണ്. നീലിയും പിച്ചകമാലയും ചൂടിയ മൗലിയും ചന്ദനം ചാർത്തിയ നെറ്റിയും കൽപ്പകവല്ലി പോലാടുന്ന ചില്ലിയും ഉൽപ്പക സൗഭകം തേടുന്ന രക്ഷിയും പൊന്മീനുകുണ്ടലം മിന്നുന്ന ഖണ്ഡവും സന്മന്ദഹാസം പൊഴിയോ മദരവും നാസയും കൗസ്തുഭം കോലുന്ന ഖണ്ഡവും വാസന പൊങ്ങിതും ശ്രീവനമാലയും ചൂർണമാം കുന്തളം പറ്റിയ നെറ്റിയും പൂർണേന്ദു സുന്ദരമാകും വദനവും പൂമകൾ വാഴും ഭുജന്തര വീതിയും പൂമകൻ പൊട്ടി മുളച്ചോരു നാവിയും പൂങ്കുഴാലൂതുന്ന പാണിപത്മങ്ങളും തങ്കനൂൽ കെട്ടിയ മധ്യപ്രദേശവും നൂലിൻ്റെ മന്തികൾ തൂങ്ങിടും മുരുവും വാലിട്ടിളക്കുന്ന പൂവട്ടുകോണവും നാലോ പുരുഷാത്രമേകുന്ന ജാനവും ചേലുറ്റ ചിന്തയും പൊന്നിൻ തളകളും കോലാഹലം പുണ്ട പാദവിന്യാസവും കാലാരി ചൂടുന്ന കേന്ദുബിംബങ്ങളും
കാലുകൾ നക്കീട്ട് വർത്തി മിനിത്തൊരു കാലിൻ്റെ സിന്ദൂര സുന്ദര മൂലവും ധാവനത്തിനെ സൗന്ദര്യധാരയിൽ ആന്തോളനം ചെയ്ത് വെല്ലുന്ന മൂർത്തി എന്മതി വേളയിൽ ചെന്നുറക്കിയും മന്മനോവാവിയിൽ കാണമാറാകണം മന്മനോവാവിൽ ഇച്ചെന്നതൊക്കെയും എന്മതി വേളയിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ്